Hi friends, welcome to my channel Anugrah vlogs. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവരും നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിന്റെ നെയിം Anugrah vlogs. ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ഫോളോ ചെയ്യുക. ഗിവ് അവേന്റെ കാര്യങ്ങൾ ഇന്നലത്തെ വീഡിയോയിലുണ്ട്. ഗിവ് അവേന്റെ വീഡിയോ കാണാത്തവർ പോയി കാണുക, ചാനലിൽ പോയി കാണുക. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. നാളെയാണ് ഗിവ് അവേയുടെ ചോദ്യം ഉൾപ്പെടുത്തുന്നത്. നാളെ വൈകുന്നേരം നവംബർ 1 നാളെ. അപ്പോൾ എന്നാ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. സാധനം ഇതെന്നാ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്നാ അറിയില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല പുലുങ്ങുന്നുണ്ട്, നോക്കാം. കത്തിയെടുത്തു. യോ, ആദ്യം തന്നെ സ്മോൾ വിസ്ക്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാധനം, വിസ്ക് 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 സ്മോൾ വിസ്ക്. ഇനി അടുത്ത സാധനം തുറന്നു നോക്കാം. സാധനോ അത് നമ്മള് പഴവും മറ്റേ ചതക്കുന്ന ഉടക്കുന്ന. യോ, സൂപ്പർ സൂപ്പർ. യോ, ലെമൺ. ഇതിനെന്തായാലും പറയാ, ലെമൺ സ്ക്വീസറാ. നാരങ്ങയുടെ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റ്. ഓ, ഇപ്പം ഫിഷ് ഫ്രൈ എല്ലാം നമ്മൾ എടുക്കുന്നത്. ഫിഷ് പൊരിക്കുമ്പോ അങ്ങനെ എടുക്കുന്ന ഈ സാധനം കുറച്ച് മുകളിലോട്ടൊക്കെ കൂടി. എന്റെ കൈ എടുത്തു ഇന്നുണ്ട്. ഇനി അടുത്ത ലാസ്റ്റ് വൺ. ഈ സാധനത്തിന് എന്താ പറയാ, മറ്റേ ചൂടുള്ള പാത്രമല്ല. ഞാൻ കാണിച്ചില്ല. ഇത് ചൂടുള്ള പാത്രം ആയിരിക്കും. പിന്നെ ഇത് ഇങ്ങനെ ചൂടാക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിലൊക്കെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിന്റെ നെയിം Anugrah vlogs. ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ഫോളോ ചെയ്യുക. ഗിവ് അവേന്റെ വീഡിയോ കാണാത്തവർ നമ്മുടെ ചാനലിൽ പോയിട്ട് ഗിവ് അവേന്റെ വീഡിയോ കാണുക. ഗിവ് അവേന്റെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഗിവ് അവേന്റെ വീഡിയോയിൽ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.